ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ യൂണിക്കോൺ ഡ്രാമാസ്. അപ്പം നമ്മൾ ഇനി മുതൽ ചെയ്യാൻ പോകുന്നത് ഹുവാ ജൈ സില എന്ന് പറഞ്ഞാൽ നമ്മളെ മുമ്പ് ചെയ്ത് പകുതി വെച്ചാറ് ഡ്രാമയാട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മുമ്പത്തെ ആ ഒരു എപ്പിസോഡൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വന്നോട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു നിർത്തിയത് മിന്നിനെ ഇങ്ങനെ മനസ്സിലാവും സിലിയാണ് ക്വാനിങ്ങനെ ആ ഗിഫ്റ്റ് കൊടുത്തത് അവനാന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അതിന് ശേഷം അവളാണെങ്കിൽ ഇങ്ങനെ അവൻ്റെ അടുത്ത് പറയും, കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അതിനുശേഷം കാണിക്കുന്നതാണെങ്കിൽ നമ്മുടെ സിലിയാണെങ്കിൽ ക്വാനെ നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ക്വാനും സിലിയാന്നുള്ളൊരു ധാരണയിൽ അവനെ നോക്കി നിൽക്കും കേട്ടോ. അതിനുശേഷം അവിടെ ലേലം വിളിക്കണമായിരുന്നല്ലോ ഡയമണ്ട്. അപ്പോൾ ലേലം വിളിക്കുന്ന ആൾ പറയും, ഇനിയാണ് കാണാൻ പോകുന്നത് നെക്ലസ്സുകളുടെ ഡയമണ്ട് നെക്ലസ്സുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഒരു ബ്ലൂ ഡയമണ്ടാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഇത് കാണിക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ക്വാനാണെങ്കിൽ അതങ്ങ് ഇഷ്ടപ്പെടും, നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഇയാൾ പറയും, നമുക്കിനി ലേലം വിളിച്ചു തുടങ്ങാം, ഇതിന് സ്റ്റാർട്ടിങ് തന്നെ 10 മില്യണാന്ന് പറയും കേട്ടോ. അപ്പോൾ 10 മില്യണാന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചെറുക്കൻ പറയും, അമ്മ ഞാൻ പോയൊന്ന് വാഷ്റൂമിൽ പോയിട്ടും വരട്ടെ എന്ന് പറഞ്ഞിട്ട് എണീക്കുമ്പോൾ അമ്മ പറഞ്ഞ് നീ എങ്ങടെ പോകണം, നീ അവിടെ നിൽക്ക്, എന്നിട്ട് ലേലം വിളിക്കുന്ന പറഞ്ഞിരുന്ന് നിൽക്കും കേട്ടോ. എന്നിട്ട് ഈ ചെറുക്കൻ പറയും, ആ എന്നാൽ ഞാൻ 10.1 1 മില്യണ് ലേലം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ 10.1 എന്നും പറഞ്ഞിട്ട് ലേലം വിളിക്കും കേട്ടോ. അപ്പോൾ ലേലം വിളിക്കുമ്പോൾ നമ്മുടെ ക്വാനിൻ്റെ അമ്മ പറയും, ദേ കണ്ട അവൻ നിന്നെപ്പറ്റി നല്ല വിചാരമൊക്കെ ഉണ്ട്, അവൻ നിനക്ക് വേണ്ടിയിട്ടാണ് അത് ലേലം വിളിക്കണേന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൾ വല്ല മൈൻഡ് ഇല്ലാണ്ട് ഇങ്ങനെ വലിയ ഷോലൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതിനുശേഷം വേറൊരാൾ വന്നിട്ട് പിന്നെയും വിളിക്കും, അയാൾ 10.2 വിളിക്കും കേട്ടോ. അങ്ങനെ 10.2 വിളിക്കുമ്പോൾ അവസാനം ഇങ്ങനെ വിളി കൂടി വന്നപ്പോൾ ഇവന് ഒരു 11 മില്യണ് വെച്ചു കേട്ടോ. അങ്ങനെ 11 മില്യണിൽ ലേലം വിളിക്കുമ്പോൾ നമ്മുടെ സിലിയാണെങ്കിൽ ഇതൊക്കെ വിളക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അവനിക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ സിലിയ പറയും, ഒരു 20 മില്യണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിലിയ ലേലം വിളിക്കും. അങ്ങനെ ലേലം വിളിക്കുമ്പോഴാണെങ്കിൽ ഇവള് ക്വാനാണെങ്കിൽ സിലാനെ നോക്കിയിട്ട് പറയും, സില എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും ആ ദുഷ്ടത്തിക്ക സിലാനെ നോക്കിയിട്ട് ഇവനാ അങ്ങനെ നോക്കിയിട്ട് പഴയ കാര്യങ്ങൾ ആലോചിച്ചു കേട്ടോ. സില പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് എൻ്റെ പേരറിയില്ലെങ്കിലും എനിക്ക് നിങ്ങളെ നല്ല രീതിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ ഒരു തവണ മുന്നറിയിപ്പ് കൊടുത്തില്ലേ, അതൊക്കെ അവളിങ്ങനെ ആലോചിക്കും കേട്ടോ. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് അവനെ അറിയുമെന്ന് നമ്മുടെ ചെറുക്കൻ ചോദിക്കുമ്പോൾ അവൾ പറയും, ആ അറിയാമെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അതിനുശേഷം ഇവന് 20 മില്യൺ പറയുന്നില്ലേ, അപ്പോൾ അമ്മ പറയും, എടാ നീ അവനെ ചലഞ്ച് ചെയ്യുന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇവളും പറയും, അമ്മേ അമ്മ ഒന്ന് ആലോചിക്കുക, അത് 20 മില്യണാണെന്നേ പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയും, അതെന്തായാലും കുഴപ്പമില്ല, നീ എന്ത് വില കൊടുത്തിട്ടും ആ ലേലം വിളിക്കണം എന്നിങ്ങനെ പറയും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ ഇവനെ പറയും, അന്ന് ഒരു 25 മില്യൺ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ 30 മില്യൺ പറയും, എന്നിട്ട് ഇവന് 35 എന്ന് പറയും, അവൻ 40 എന്ന് പറയും, ഇവൻ 45 എന്ന് പറയും, അവസാനം ഈ ചെറുക്കനാണെങ്കിൽ 50 മില്യണ് പറയും കേട്ടോ. അപ്പോൾ 50 മില്യൺ പറയുമ്പോൾ നമ്മുടെ സിലിയാണെങ്കിൽ വേറെ ഒന്നും പറയാൻ നിൽക്കില്ല, അവൻ അവർക്ക് കൂട്ടിക്കൊടുത്താണ് 10 മില്യണിൻ്റെ സാധനം അവൻ 50 മില്യണ് വാങ്ങിച്ചില്ലേ, അത്രയും സിലക്ക് മതി, അവൻക്ക് അത്രയ്ക്ക് ആഗ്രഹമൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആൾ പറയും, അങ്ങനെയാണെങ്കിൽ 50 മില്യൺ ഒരു തവണ, 50 മില്യൺ 2 തവണ, 50 മില്യൺ 3 തവണ എന്ന് പറഞ്ഞിട്ട് ആ ലേലം വെച്ചു ഇത് കുഞ്ഞേക്കാണ് കൊടുക്കുന്നത് എന്നിട്ട് ലേലം ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും അതിലേക്ക് സന്തോഷപ്പെട്ടിങ്ങനെ നിൽക്കും. അപ്പോൾ അമ്മ പറയും, മോനെ എനിക്കല്ലേ മോനെ ഡയമണ്ട് എന്ന് നോക്കുമ്പോൾ അവൻ പറയും, ഏ അമ്മക്കല്ല അമ്മേ സോറി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെങ്കൊച്ചനാണെന്നും പറഞ്ഞിട്ട് നിനക്കാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ ക്വാൻ്റെ അടുത്ത് ഇങ്ങനെ പറയും കേട്ടോ. ക്വാൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ക്വാനും ഇങ്ങനെ ഇത്തിരി സന്തോഷമൊക്കെ ആവും. അപ്പോഴേക്കും നമ്മുടെ സില ആണെങ്കിൽ അവളെ നോക്കി ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് സില അങ്ങോട്ട് പോകുമ്പോൾ ഇവള് പെട്ടെന്ന് അമ്മ എടുത്തോളാം, അമ്മ ഞാൻ വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോകട്ടോ. അപ്പോൾ അവളങ്ങ് പോകുമ്പോൾ നമ്മളെ ദുഷ്ടത്തി അമ്മയെടുത്ത് വയ്ക്കും. അവൾക്ക് എങ്ങനെയാണ് ചെറുക്കനെ അറിയണമെന്ന് വയ്ക്കുമ്പോൾ അമ്മ പറയും, അതൊന്നുമില്ല, ആ ചെറുക്കനാണെങ്കിൽ ക്വാനെ വളക്കാൻ നോക്കണം, പക്ഷെ അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല എന്നിങ്ങനെ അമ്മ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ കേൾക്കുമ്പോൾ ആ ദുഷ്ടത്തിക്കാണെങ്കിൽ ഇത്തിരി സമാധാനമൊക്കെ ആവും. അതിനുശേഷം നമ്മുടെ പെങ്ങച്ചാണെങ്കിൽ അവനെ ഫോളോ ചെയ്തുകൊണ്ടിങ്ങനെ പോകുമ്പോൾ അവളെ തട്ടും ഒരു വെയിറ്ററിനെ കൂട്ടിമുട്ടും കേട്ടോ. എന്നിട്ട് വെയിറ്റർ ചോദിക്കും, നിങ്ങളാണോ ക്വിൻ ക്വാനെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾ പറയും, ആദ്യമെന്ന് പറയും, അതെ ഇത് എനിക്ക് ഒരാൾ തരാൻ പറഞ്ഞിട്ട് തന്നാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അതിനകത്ത് എഴുതിയേക്കുന്നത്, ഞാൻ തന്ന ആ ഡ്രസ്സ് നെക്ലസിൻ്റെ അത്ര വില ഇല്ലാത്തത് കൊണ്ടാണോ നീ ഇടാത്തതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്ന് സില എന്ന് കൂടി എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇവളെ നോക്കുമ്പോൾ സില അവിടെ ഇരിക്കണ്ടാവും. എന്നിട്ട് ഇവളെ കാണുമ്പോൾ സില അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ ഇവളാണെങ്കിൽ സിലയുടെ പുറകെ പോകും, അങ്ങനെ അതിൻ്റെ പുറത്ത് വന്ന് നിൽക്കും. അപ്പോൾ ഇവളെ നമ്മുടെ മിന്നി വിളിക്കുമെങ്കിലും ഇവള് കോൾ കട്ട് ചെയ്തിട്ട് അവൻ്റെ പുറകെ അവൻ അന്വേഷിക്കുന്നത് പോകും കേട്ടോ. അതിനുശേഷം ഇവളാണെങ്കിൽ സിലാനെ ഫോളോ ചെയ്തിങ്ങനെ പോകണമായിരിക്കുമല്ലോ. അപ്പോൾ ഇവള് ഓർക്കും, അല്ലെങ്കിൽ വേണ്ട തിരിച്ചു പോകാമെന്ന് ഓർത്ത് അവളിങ്ങനെ തിരിച്ച് പോരുമ്പോൾ സിലയാണെങ്കിൽ തൊട്ട് ബാക്കിലുണ്ടാവും. അപ്പോൾ ഇവള് സിലാനെ തട്ടിയിട്ട് താഴോട്ട് വീഴാൻ പോട്ടോ, ബാക്കിലോട്ട് വീഴാൻ പോകും, പെട്ടെന്ന് സില കയറി പിടിക്കും കേട്ടോ. പറയും സോറി എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നല്ല രീതിക്ക് ഇങ്ങനെ അതിശയിച്ച് നിൽക്കണതാണ്. എന്നിട്ട് സില പറയും സോറി എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ നിന്നെ സഹായിക്കാൻ നോക്കണമായിരുന്നു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ തന്നെ അവളെ പിടിവിട്ടിട്ട് പറയും, അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് തന്നെ നിൽക്കാനൊക്കെ അറിയാമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ
അവൻ പറയും ആ സോറി എന്ന് പറയുമ്പോൾ അവളൊരു ഞാനിത് പറഞ്ഞില്ലേ സാരല്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ഇവൻ പറയും അതല്ല എനിക്ക് നിനക്ക് വേണ്ടിയിട്ട് നെക്ലസ് വാങ്ങിക്കാൻ പറ്റിയില്ല അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ ഈ കാശിൻ്റെ കാര്യം പറയണതേ ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ പറയുമ്പേ നീ എന്താ നീ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് നിനക്ക് തന്നെ ശരിക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ പറയും. ഞാനൊരു മിഡിൽ ഫാമിലി എന്നാണെങ്കിൽ തന്നെ ഞാൻ എനിക്ക് നല്ല പഠിപ്പുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ആർക്കടേയും കാശ് വേണമെന്നൊന്നുമില്ല എന്നിങ്ങനെ അവനോട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൻ പറയും നിന്നോട് ആരാ പറഞ്ഞത് എനിക്ക് നിന്നെ ഒരുപാട് അറിയില്ല എന്ന് എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം നീ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറന്ന് പോകേണ്ട ഒരാളാണെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഉയരങ്ങളിലോട്ട് പോകേണ്ട ആളാണെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പറയും നിനക്കന്ന് എന്നെ മര്യാദക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ എന്നിട്ട് നീ എനിക്ക് ഇതായിച്ചേന്ന് നോക്കി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്ലസിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു അതെന്തിനാ നീ അയാൾക്കിടെ കൊടുത്തുവിട്ടെന്ന് നോക്കുമ്പോൾ ഇവൻ പറയും ഞാനത് ചെയ്തില്ലായിരുന്നെങ്കിൽ നീ ഒരിക്കലും എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യില്ലായിരുന്നു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇവിടെ പറയും എനിക്കെന്തായാലും നിൻ്റെ അടുത്ത് നീ സംസാരിക്കേണ്ട ആവശ്യമില്ലാന്ന് പറഞ്ഞിട്ട് അവൾ ആ നോട്ട് അവനിക്ക് കൊടുത്തിട്ട് അവളങ്ങ് പോകാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി പോകുമ്പോൾ ഇവൻ പറയും അയ്യോ പോവല്ലേ ഞാൻ ഇതിന് വേണ്ടിയാണ് കാണിച്ചത് അല്ലാണ്ട് അറിഞ്ഞുകൊണ്ട് കാണിച്ചതല്ല നീ വന്നോ എന്നുള്ള കാര്യം കൊണ്ട് മാത്രമാണ് കാണിച്ചത് അല്ലെങ്കിൽ നീ ഒരിക്കലും വരില്ലല്ലോ എന്നൊക്കെ ഇവളോട് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവളോട് പറയും അങ്ങനെയാണെങ്കിൽ നീ എന്താ എല്ലാവരുടെയും മുമ്പിൽ വെച്ചാൽ എൻ്റെ മുമ്പിൽ വരാത്ത നിനക്ക് എന്താ എല്ലാവരോടും പേടിയാണോ നോക്കി കേട്ടോ എന്നിട്ട് അതോ എന്നിട്ട് പറയും അതോ എല്ലാ പെണ്ണുങ്ങളോടും നിനക്ക് ഇതേ സെയിം ഇത് തന്നെയാണോ നോക്കി കേട്ടോ എല്ലാ പെണ്ണുങ്ങളോടും ഈ സെയിം അട്രാക്ഷൻ ആണെന്ന് വയ്ക്കും. അപ്പോൾ അവൻ പറയും അതൊന്നുമല്ല എനിക്കങ്ങനെ ആർക്കും ആരോടോ ഒരു അട്രാക്ഷനുമില്ല അട്രാക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ അവളുടെ മാത്രമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൻ അവൾ പറയും അങ്ങനെ ആരും ഇല്ലാത്തപ്പോൾ പിന്നെ എന്തിനാണ് നീ നേരെ വരാണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ അവനൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കും. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അദുഷ്ടത്തിയുടെ ആ ഒരു സെക്രട്ടറി പറയും അതാരാന്ന് എനിക്ക് മനസ്സിലായി അയാളുടെ പേര് സില എന്നാണ് അതുമാത്രമല്ല ഡെവിൽ നൈറ്റ് ക്ലബിൻ്റെ ഒരു ഷെയർ ഹോൾഡർ ആണെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും പ്രേം സുഡയുടെ ബന്ധുവാണെന്നും കൂടി പറയും കേട്ടോ. അപ്പോൾ ഇവള് പറയും പ്രേം സുഡ അതാരാ അത് നോക്കുമ്പോൾ ഇവൻ പറയും അന്നൊരു ദിവസം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫ്ലാറ്റ് തട്ടിപ്പറിച്ച് വാങ്ങിച്ച ഒരു പെണ്ണില്ലേ ആ നൈറ്റ് ക്ലബിലെ പെണ്ണ് അതാണ് പ്രേം സുഡ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവള് പറയും ഓ ആ വൃത്തികെട്ടവളുടെ ബന്ധുവാണല്ലേ അവൻ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഒരു ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കും കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് സിലാനെ കേട്ടോ. അപ്പോൾ സില പറയും അതെ ഞാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു നീ എൻ്റെ പ്രൊഫഷൻ അറിയുമ്പോൾ നീ എന്നെ വെറുക്കുമെന്ന് ഓർത്തായിരുന്നു ഞാൻ നിൻ്റെ മുമ്പിൽ വരാതിരുന്നേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് നോക്കുമ്പോൾ അവൻ പറയും ഞാൻ ഒരു നൈറ്റ് ക്ലബിൻ്റെ ഓണറാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവൻ പറയും എനിക്ക് കുറച്ച് നാളുകളായിട്ട് വല്ലാതെ അങ്ങ് വരുമാനങ്ങളുണ്ട് എനിക്ക് പബ്ബിൽ നിന്നും അതുപോലെ തന്നെ ക്ലബിൽ നിന്നും കുറേ കാശുകൾ കിട്ടുന്നുണ്ട് പക്ഷെ നീ ആണെങ്കിലൊരു മിഡിൽ ക്ലാസ്സിൽ നിന്നൊരു ഒരു പാവപ്പെട്ട ഒരാളല്ലേ എനിക്ക് നീ എന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇവള് പറയും ആ അങ്ങനെ അപ്പോൾ നിനക്ക് ഒരു അന്തസ്സുണ്ടല്ലേ നിൻ്റെ ക്ലബിൽ നിന്ന് കിട്ടുന്ന കാശ് വെച്ചിട്ട് നിനക്ക് നല്ലൊരു അന്തസ്സുണ്ട് അതുകൊണ്ട് തന്നെ നിനക്കും എനിക്കും തമ്മിലൊരു വ്യത്യാസമില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം അങ്ങനെ പറയുമ്പോൾ സില പറയും ഓ അങ്ങനെയാണെങ്കിൽ നീ പറയുന്നത് നമ്മൾ ഇനിയും കാണും എന്നാണോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ അവളൊന്നും കേട്ടിട്ട് ഒന്നും മിണ്ടാതെ അവളങ്ങ് പോകട്ടോ. അവളങ്ങ് പോയി കഴിയുമ്പോൾ ഇവൻ ചോദിക്കും നീ അപ്പോൾ എനിക്ക് ഒരു ചാൻസും കൂടി തന്നു അല്ലേ എന്ന് പറയുമ്പോൾ അവൾ പറയും ഞാൻ കുറച്ച് നാളായിട്ട് പുറത്തായിരുന്നു എന്തായാലും എനിക്കിപ്പോൾ പോകണമെന്നും പറഞ്ഞിട്ട് എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞിട്ട് അവളങ്ങ് പോകട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ അവൻ എന്തോ പ്ലാൻ ചെയ്ത് നടന്ന ആ ഒരു സന്തോഷത്തിൽ അവനങ്ങനെ നിൽക്കട്ടോ. അതിനുശേഷം കാണിക്കുന്നത് സാവിത്താണെങ്കിൽ നമ്മുടെ കുവാൻ്റെ അമ്മേനെ വാഷ്റൂമിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ പോകട്ടെ. അപ്പോൾ അമ്മേനെ കാണാൻ പറയും ആ ഞാൻ എന്തേ ആൻറ്റീനെ വാഷ്റൂം വരെ ഒന്ന് കൊണ്ടുപോകണേ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും അതുഷ്ടിച്ച് പറയും അതിൻ്റെ ആവശ്യമൊന്നുമില്ല നീ ഇങ്ങോട്ട് വന്ന് എനിക്ക് നമ്മളെ കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ടും പോകട്ടോ. എന്നിട്ട് പറയും നിനക്ക് ആ സില എന്ന് പറഞ്ഞാൽ ചെറുക്കനെ അറിയാമെന്ന് നോക്കിയിട്ട്. അപ്പോൾ അവൻ പറയും ഇല്ല ഞാൻ എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയും നീ മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടോ എന്ന് നോക്കുമ്പോൾ അവൻ പറയും ഞാൻ കണ്ടിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയും എന്തായാലും അന്ന് ഒരു പ്രഗ്നൻ്റ് ആയ പെണ്ണില്ലായിരുന്ന നീ പ്രഗ്നൻ്റ് ആക്കിയ പെണ്ണില്ലേ ആ പെണ്ണിൻ്റെ വർക്ക് ചെയ്യണ നൈറ്റ് ക്ലബിൻ്റെ ഓണറാണ് അവൻ അവൻ ഞാൻ നിൻ്റെ അടുത്ത് അന്ന് പറഞ്ഞില്ലായിരുന്നോ എന്നെ ഒരുത്തൻ മർഡർ എന്ന് വിളിച്ചെന്ന കാര്യമില്ലേ അത് അവനാണെന്നൊക്കെ പറയുമ്പോൾ ഇവൻ പറയും അമ്മയാണോ എന്നാൽ ഇനി ഞാൻ അവൻ്റെ കാര്യം നോക്കിക്കോളാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമ്മ പറയും നീ എന്തിട്ട് ചെയ്യാനാ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവനെ ഒന്നും ഭീഷണിപ്പെടുത്താൻ അറിയില്ല അവർക്ക് ഭീഷണി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുമ്പുള്ള സെക്രട്ടറിനെ ഒരു നോട്ടങ്ങ് നോക്കൂ കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് സിലയാണെങ്കിൽ ഇങ്ങനെ അത്തോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ പെണ്ണുമ്പുള്ള വരും കേട്ടോ. പെണ്ണുമ്പുള്ള എന്നിട്ട് പറയും ഓ വന്നാലും എന്തൊരു കോയിൻസിഡൻസ് ആണല്ലേ എന്ന് സില എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ സില എന്നുള്ള പേര് കേൾക്കുമ്പോൾ അവനോർക്കും ഈ പെണ്ണുമ്പുള്ള അങ്ങനെ അറിഞ്ഞെന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അവൻ പറയും ഓ എന്നാലും നിങ്ങൾക്ക് അങ്ങനെ അവസാനം എൻ്റെ പേരറിഞ്ഞല്ലോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എൻ്റെ പേര് കിട്ടിയില്ലോ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും ഞാൻ കേട്ടത് നിങ്ങളുടെ കമ്പനിയിൽ കുറേ വർക്ക് ഉണ്ടെന്നുള്ളതൊക്കെ കേട്ടത് പിന്നെ എന്തിനാ എൻ്റെ ഫയൽസൊക്കെ ഇങ്ങനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വെറുതെ സമയങ്ങളുണ്ടെന്നൊക്കെ ഈ പെണ്ണുമ്പിള്ള അടുത്ത് ചോദിക്കും കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഇടുമ്പോൾ പറയുമ്പോൾ ഓഹ് അത് നിനക്ക് അറിയാനിട്ടാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇവൻ്റെ ഫോണോട്ട് ഒരു കോൾ വരും കേട്ടോ, വേറെ ആരുമല്ല നമ്മുടെ ആൻറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ആൻറ്റി പറയും നീ എവിടെ സീ, ഇവിടെ കുറേ പോലീസുകാർ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് അവർക്ക് ആരോ വിളിച്ചിട്ട് നമ്മുടെ ക്ലബ്ബിൽ ഡ്രഗ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ സെർച്ച് ചെയ്യണമെന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഇവനിക്ക് അപ്പോൾ തന്നെ മനസ്സിലാവും ഈ പെണ്ണുമ്പളുടെ കളിയാണെന്ന്. അപ്പം ഈ പെണ്ണുമ്പള് പറയും ആ ക്ലബിൽ ഡ്രഗ് ഇല്ലെങ്കിൽ കൂടുതൽ പേടിക്കണ്ടെന്ന് പറഞ്ഞേക്ക്, കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ പോലീസുകാരങ്ങ് പൊക്കോളൂ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയും നിനക്കിതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, നീ ഇവിടെ വെച്ച് നിർത്തിക്കോളണം. നിൻ്റെയും ആൻറ്റിയുടെയും പരിപാടി, എൻ്റെ ഫാമിലിന് എതിരായിട്ടുള്ള പരിപാടിയൊക്കെ ഇവിടെ വെച്ച് നിർത്തിക്കോളണം, അല്ലെങ്കിൽ ഇതിവിടെ കൊണ്ടൊന്നും തീരൂല. അത് മാത്രമല്ല നീ എന്നോട് നേരിടുമ്പോൾ നിൻ്റെ ആ മിൽക്ക് ടീത്തില്ലേ, നമ്മൾ കുഞ്ഞു വാവകൾക്ക് ഉണ്ടാകുന്ന മറ്റേ പാൽപ്പല്ല്, പാൽപ്പല്ല് ആദ്യം ഒന്ന് കൊഴിയട്ടെ, കൊഴിഞ്ഞിട്ട് നീ എന്നോട് കളിക്കാൻ വാ. എനിക്കല്ലേലും കൊച്ചുങ്ങളൊക്കെ ഇഷ്ടമാണ്, കൊച്ചുങ്ങളടുത്ത് കളിക്കാനും സെറ്റപ്പൊക്കെയാണ്. പക്ഷെ ഞാൻ നിൻ്റെ അടുത്ത് നീ ആയതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ക്ഷമിച്ച തന്നെയാണ്, മര്യാദക്ക് നീ നടന്നോന്നും പറഞ്ഞിട്ട് ആ പെണ്ണുമ്പോൾ അങ്ങ് പോകട്ടോ. അപ്പോൾ അവനതൊക്കെ ഓർത്തിങ്ങനെ എന്തൊക്കെയോ ഒരു ഇമോഷനിൽ നിൽക്കും. അതിനുശേഷം കാണിക്കുന്നത് ഇവനാണെങ്കിൽ കുൻമീനെ വിളിക്കും കേട്ടോ. കുൻമീനെ വിളിക്കുമ്പോൾ അവളൊക്കെ എന്താ കുൻസി വിളിച്ചത്, ഡേറ്റിങ്ങിന് പോകാനാണെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവൻ പറയും ഏ ഡേറ്റിങ്ങിന് പോകാനല്ല, നീ റെഡി ആയിട്ട് ഇരുത്തോളം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചാണ്. ഇന്ന് സാവിധിന് കുറേ കാശുകൾ നഷ്ടമായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവൻ നാളെ അതേ കാസിനോല അവൻ വരും. അപ്പോൾ അവനെ നീ നമ്മുടെ കാസിനോലായിട്ട് കൊണ്ടുപോകാനും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു കേട്ടോ, പുതിയ മെമ്പറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതിന് പറയുമ്പോൾ അവൾ അറിയും അഫ്കോഴ്സ് ഞാൻ എന്തായാലും ആ പണി ചെയ്തിരിക്കുമെന്നും പറഞ്ഞിട്ട് അവൾ അങ്ങനെ ഫോൺ കട്ട് ചെയ്യട്ടോ. അതിന് ശേഷം നമ്മുടെ സിലയാണെങ്കിൽ തിരിച്ച് ഡെവിൽ ക്ലബിലോട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ആൻറ്റി അവിടെ ഇരിക്കേണ്ടാവും. എന്നിട്ട് അവൻ ചോദിക്കും എല്ലാം സോൾവ് ആയെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി പറയും നമ്മുടെ ക്ലബിലല്ലേലും ഡ്രഗ്സ് ഒന്നും ഉണ്ടായില്ല, അതുകൊണ്ട് പോലീസുകാരൊക്കെ തിരിച്ച് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരെ എന്നിട്ട് തിരിച്ച് പോയെന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയും എന്നാലും പോലീസുകാർ വന്നത് ഒരു കോയിൻസിഡൻസ് അല്ല എന്നൊക്കെ തന്നെ പറയട്ടോ. അപ്പോൾ സില്ല പറയും ആ കുൻസിടയില്ലേ, സിഡ സിഡ എന്നിട്ട് ആ ദുഷ്ടത്തിയുടെ പേര്, സിഡാക്ക് ഞാൻ ആരാന്നും മനസ്സിലായി എന്ന് പറയട്ടോ. അപ്പോൾ ആൻറ്റി പേടിച്ചിട്ട് ചോദിക്കുമ്പോൾ നീ തോറാണെന്നായേക്കും ആ പെണ്ണുമ്പളൊക്കെ മനസ്സിലായി എന്ന് നോക്കി കേട്ടോ. അപ്പോൾ അവൻ പറയും ഇല്ല ഞാൻ അവക്ക് സിലയാണെന്നാ മനസ്സിലായുള്ളൂ, പക്ഷേ അവർക്കറിയില്ലല്ലോ ആ പെണ്ണുമ്പള കൊല്ലാൻ നോക്കിയിട്ട് തിരിച്ച് ജീവിതത്തിലോട്ട് വന്ന ചെറുക്കനാണെന്നറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ നമ്മുടെ ആൻറ്റി പറയും നിന്നോട് ഞാൻ അന്നേ പറഞ്ഞാലേ ഇതേപോലുള്ള ആൾക്കാരടുത്തൊന്നും ഇടപെടാൻ നിൽക്കണ്ട എന്നുള്ള കാര്യം, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ല അവരുടെ കാര്യം, ഇന്നിപ്പോൾ അവർ ഇവിടെ വന്ന് സെർച്ച് ചെയ്ത് നാളെ നിൻ്റെ കാസിനോ ആയിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ അവൻ പറയും ഒരിക്കലും കാസിനോ ആയിരിക്കില്ല, കാസിനോ ഒരിക്കലും ഇങ്ങനെ ഇതാവില്ല, കാരണം വെച്ചാൽ അതൊരു ലീഗലായിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കണേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ആൻറ്റി പറയും നീ എന്താ ചെയ്യാൻ പോകണമെന്ന് വയ്ക്കുമ്പോൾ അവൻ പറയും ആ ഞാനെന്തായാലും ഇതിനെല്ലാം പകരം ചോദിക്കുമെന്ന് അവനിങ്ങനെ പറയട്ടോ. അപ്പോൾ ആൻറ്റി ചോദിക്കും നീയും അവർക്കിടെ കമ്പനി ഇതേപോലെ പോലീസുകാരെ വിട്ട് അന്വേഷിപ്പിക്കാനാണെന്ന് സെർച്ച് ചെയ്യിക്കാനാണെന്ന് ചോദിക്കുമ്പോൾ പറയും ഏ അത്രക്കും മോശപ്പെട്ട മെത്തേഡൊന്നും ഞാൻ യൂസ് ചെയ്യില്ല, എന്തായാലും അതിനേലും രസകരമായിട്ടുള്ള കാര്യം ഞാൻ ചെയ്യുള്ളൂ എന്നും പറഞ്ഞിട്ട് അവനൊരു എന്തോ ഒരു ഐഡിയ ഉള്ള രീതിക്ക് അവനിങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ ആൻറ്റി ഒന്നും മനസ്സിലാവാത്ത രീതിക്ക് നിൽക്കും. അപ്പോൾ ഇതോടെയാണ് നമ്മുടെ ഹുവാ ജയ്സിലയുടെ എപ്പിസോഡ് 8 തീരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.